ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ഷിബീസ് കിച്ചൺ ഡയറീസ്. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു അടിപൊളി ബീഫ് റോസ്റ്റ് ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായി ഞാനിവിടെ 750 ഗ്രാം ബീഫാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബോൺലെസ് ബീഫ് മാത്രം എടുക്കാം, അല്ലെങ്കിൽ വിത്ത് ബോൺ എടുക്കാം. ഞാനിവിടെ ബോൺലെസ് ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ച ബീഫ് ഒരു കുക്കറിനകത്തേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു മീഡിയം സൈസ് സവാള ഒന്ന് ചോപ്പ് ചെയ്തെടുത്തതാണ്, അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് ടൊമാറ്റോ ഒന്ന് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു 4 പച്ചമുളക് ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു 1 ടീസ്പൂൺ പെപ്പർ ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ ചില്ലി ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി. മുളകൊക്കെ എല്ലാവരുടെ ഇഷ്ടത്തിന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു 1/4 ടീസ്പൂൺ ജീരകപ്പൊടിയാണ്. ഇനി ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതിലേക്ക് ഞാനൊരു 1 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ചേർക്കുന്നുണ്ട്. കോക്കനട്ട് ഓയിൽ തന്നെ വേണം. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് കൈവച്ച് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മളിതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇപ്പോൾ ഒരു ½ ആൻ അവർ കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊന്ന് ഫ്ലെയിം ഓൺ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ബീഫ് വേവാൻ ആവശ്യമായ വിസിൽ വരുത്തിയാൽ മതി. ഇപ്പം ഞാനൊരു 8 വിസിൽ വരുത്തിയിട്ടുണ്ട്. എൻ്റെ ബീഫ് ഇവിടെ ആവശ്യത്തിന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബീഫ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിനായി ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു 3 or 4 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ പച്ചമണമൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മീഡിയം സൈസ് സവാള ഇതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്തിട്ടുള്ളത് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒരുപാടൊന്നും വഴറ്റണ്ട, ഒന്ന് ജസ്റ്റ് ഒരു ഗോൾഡൻ കളർ ആവുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ സമയം നമുക്ക് ആവശ്യമായ കറി ലീവ്സും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായി ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മളുടെ ടൊമാറ്റോ നന്നായി സ്മാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാനൊരു 1/4 ടീസ്പൂൺ ക്യൂമിൻ സീഡ് പൗഡറും അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡറുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നേരത്തെ വേവിച്ച് മാറ്റി വെച്ച ബീഫ് ഒന്ന് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ സമയം ബീഫിൽ കുറച്ച് വെള്ളം ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്കത് നല്ല പോലെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു 1 ടീസ്പൂൺ പെപ്പർ പൗഡർ ഒന്ന് ചേർത്ത് കൊടുക്കുക. പെപ്പർ ഒരുപാട് പൊടി ആയതല്ല, ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്തിരിക്കുന്നതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെപ്പർ തന്നെയാണ് ഈ ബീഫിൻ്റെ മോസ്റ്റ് ടേസ്റ്റിയസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പൊടിച്ച പെപ്പർ ഒരിക്കലും ചേർക്കരുത്. അതുപോലെ തന്നെ ഒരു ½ ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് അതിൻ്റെ ലെവലൊക്കെ കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. ഇനി നമുക്ക് ഇതിപ്പോൾ അത്യാവശ്യം വറ്റി വന്നിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. ഡ്രൈനെസ്സിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്
എത്രത്തോളം വേണമെങ്കിൽ അതുപോലെ ആക്കിയെടുക്കുക. ഞാനിപ്പോൾ ഒരു ഗ്രേവി ടൈപ്പ് സെമി ഗ്രേവി ടൈപ്പിലാണ് ഞാനിത് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇപ്പം നമ്മളുടെ സൂപ്പർ ടേസ്റ്റി ബീഫ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗീ റൈസിൻ്റെ കൂടെ ഒരു അടിപൊളി കോമ്പിനേഷനാണ്. ഞാനിന്ന് ഇതിന് മെയിൻ ഡിഷായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത് തന്നെ ഗീ റൈസാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ബീഫ് ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എല്ലാം കമൻറ്റ് ബോക്സിൽ ഇടുക. സോ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്കൊരു അടിപൊളി വീഡിയോ ആയി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടിൽ ദെൻ ബൈ. താങ്ക് യു ഫോർ വാച്ചിങ്.